പത്താം ക്ലാസ്സിലെല്ലാ കുട്ടികൾക്കും നമ്മുടെ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. വൃത്തങ്ങൾ എന്ന അധ്യായത്തിലെ 67-ാമത്തെ പേജിലുള്ള ഒരു ചോദ്യമാണ്. 67-ാമത്തെ പേജിലെ 2-ാമത്തെ ചോദ്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 5 സെൻറ്റിമീറ്റർ നീളവും 4 സെൻറ്റിമീറ്റർ വീതിയുമുള്ള ചതുരം വരയ്ക്കുക. ഇതേ പരപ്പളവും നീളം 6 സെൻറ്റിമീറ്ററുമായ മറ്റൊരു ചതുരം വരയ്ക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 5 സെൻറ്റിമീറ്റർ നീളവും 4 സെൻറ്റിമീറ്റർ വീതിയുമുള്ള ചതുരം വരച്ച ശേഷം ഇതേ പരപ്പളവും നീളം 6 സെൻറ്റിമീറ്ററുമായ മറ്റൊരു ചതുരം വരയ്ക്കുക. എങ്ങനെയാണ് നമ്മൾ വരയ്ക്കുക എന്നൊരു വീഡിയോയിലൂടെ നോക്കാം. ഇതാണ് ഇപ്പോൾ നമ്മൾ വരച്ച് പൂർത്തിയാക്കിയ ചിത്രം. എങ്ങനെയാണത് വരച്ച് എന്ന് ഒന്നുകൂടി നമുക്ക് വിശദീകരിക്കാം. ആദ്യ സ്റ്റെപ്പിൽ നമ്മൾ ചെയ്തത് 5 സെൻറ്റിമീറ്റർ നീളമുള്ള വര ആദ്യം വരച്ചു. അതിനുശേഷം ആ വരയുടെ 2 അറ്റത്തായിട്ട് ആ വരയ്ക്ക് AP എന്നാണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. AP എന്ന് സൂചിപ്പിച്ചു. അപ്പോൾ എയിൽ നിന്നും പിയിൽ നിന്നും 2 ലംബങ്ങൾ വരച്ചു. ആ ലംബങ്ങളിൽ 4 സെൻറ്റിമീറ്റർ വരുന്ന അകലം അടയാളപ്പെടുത്തി. 4 സെൻറ്റിമീറ്റർ അകലം അടയാളപ്പെടുത്തിയതിന് ശേഷം ആ ഒരു ചതുരം നമ്മൾ പൂർത്തിയാക്കി. ചതുരം പൂർത്തിയാക്കി. അപ്പോൾ അതിൻ്റെ നീളം 5 സെൻറ്റിമീറ്ററും വീതി 4 സെൻറ്റിമീറ്ററുമാണ്. അതിനുശേഷം ഈ പിയിൽ നിന്ന് നമ്മളൊരു 4 സെൻറ്റിമീറ്റർ കൂടി കൂടുതലായി വരച്ച് ചേർത്തു. PB 4 സെൻറ്റിമീറ്റർ ആകത്തക്ക വിധത്തിൽ പിയിൽ നിന്ന് ഒരു 4 സെൻറ്റിമീറ്റർ കൂടി നമ്മൾ വരച്ച് ചേർത്തിരിക്കുകയാണ്. അതായത് മൊത്തം എയിൽ നിന്ന് ബി വരെ മൊത്തം 9 സെൻറ്റിമീറ്റർ വരുന്ന രീതിയിലാണ് വരച്ചിരിക്കുന്നത്. അതിനുശേഷം ഈ പിയിൽ നിന്ന് താഴേക്ക് നമ്മൾ പുതിയ ചതുരത്തിൻ്റെ വശമായി വരേണ്ട 6 സെൻറ്റിമീറ്റർ നീട്ടി വരച്ചു. അതാണ് പി മുതൽ ഡി വരെ 6 സെൻറ്റിമീറ്റർ. PD എന്ന് പറയുന്ന നീളം 6 സെൻറ്റിമീറ്റർ ആകത്തക്ക വിധത്തിൽ നമ്മൾ വരച്ചു. അതിനുശേഷം എയിൽ നിന്ന് ഡിയിലേക്കും ഡിയിൽ നിന്ന് ബിയിലേക്കും യോജിപ്പിച്ച് നമ്മളൊരു ത്രികോണം പൂർത്തിയാക്കി. അതിനുശേഷം ത്രികോണത്തിൻ്റെ 2 വശങ്ങളുടെ ലംബ സമഭാജി വരച്ചു. AB എന്ന വശത്തിൻ്റെ ലംബ സമഭാജി കിട്ടാൻ വേണ്ടി പകുതിയിൽ കൂടുതൽ ആരം എടുത്ത് ഒരു ചാപം മുകളിലും വരച്ചു, ഒരു ചാപം താഴെയും വരച്ചു. അതുപോലെ തന്നെ ബിയിൽ കോമ്പസ് വെച്ച് നേരത്തെ വരച്ച ചാപങ്ങളെ മുറിച്ച ശേഷം സ്കെയിൽ ഉപയോഗിച്ച് യോജിപ്പിച്ചു. ഇതുപോലെ തന്നെ മറ്റൊരു വശമായ AD യുടെയും ലംബ സമഭാജി വരച്ചു. ഈ ലംബ സമഭാജികൾ പരസ്പരം കൂടിച്ചേരുന്ന ബിന്ദു, ഈ ഒരു ബിന്ദു കേന്ദ്രമാകത്തക്ക വിധത്തിൽ, ആരം എന്ന് പറയുന്നത് ഈ ഒരു ബിന്ദുവിൽ നിന്ന് ഏതെങ്കിലും ഒരു മൂലയിലേക്കോ, ഒന്നുകിൽ എയിലേക്കോ അല്ലെങ്കിൽ ബിയിലേക്കോ അല്ലെങ്കിൽ ഡിയിലേക്കോ ആരം വരുന്ന രീതിയിൽ ഒരു വൃത്തം നമ്മൾ പൂർത്തിയാക്കി. ഈ വൃത്തം നേരത്തെ വരച്ചിരിക്കുന്ന ത്രികോണത്തിൻ്റെ പരിവൃത്തമാണ്.
ഈ ത്രികോണത്തിന് മൂന്ന് മൂലകളിൽ കൂടി കടന്നു പോകുന്ന വൃത്തം മറ്റൊരു പ്രത്യേകത കൂടി വൃത്തത്തിനുണ്ട്. എന്താണ് ആ പ്രത്യേകത എന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം വരച്ച ചതുരത്തിൻ്റെ വീതിയെ അത് സി എന്ന ബിന്ദുവിൽ ഖണ്ഡിക്കുകയും ചെയ്യുന്നുണ്ട്. സി എന്ന ബിന്ദുവിൽ ഖണ്ഡിക്കുന്നു. ഇനി നമുക്ക് ഈ പി സി എന്ന് പറയുന്ന അകലമാണ് നമുക്കിനി വരയ്ക്കാൻ പോകുന്ന പുതിയ ചതുരത്തിൻ്റെ വീതി. പി സി എന്ന് പറയുന്ന അകലം നമ്മുടെ കോമ്പസിലെടുക്കുന്നു. പി മുതൽ സി വരെയുള്ള അകലം കോമ്പസിലെടുത്ത് അതേ അകലം വരുന്ന രീതിയിൽ നമ്മൾ പി ക്യു അടയാളപ്പെടുത്തുന്നു. അപ്പോൾ പി സി എന്ന് പറയുന്ന അതേ അകലം തന്നെ വരുന്ന രീതിയിൽ പി ക്യു അടയാളപ്പെടുത്തുന്നു. കോമ്പസിൽ അളവ് മാറ്റാതെ ഡിയിൽ കുത്തിയിട്ട് പി മുതൽ ക്യു വരെയുള്ള അതേ അളവ് വരത്തക്ക വിധത്തിൽ ഡിയിൽ കുത്തിയിട്ട് ഒരു ചാപം നമ്മൾ വരയ്ക്കുന്നു. ഒരു ചാപം വരയ്ക്കുന്നു. അതിനുശേഷം നമ്മുടെ കോമ്പസിൽ 6 സെൻറ്റിമീറ്റർ എടുക്കുക. 6 സെൻറ്റിമീറ്റർ എടുത്തതിന് ശേഷം ക്യൂവിൽ നമ്മുടെ കോമ്പസ് വെച്ച് 6 സെൻറ്റിമീറ്റർ വരുന്ന ചാപം വരച്ച് നേരത്തെ നമ്മൾ വരച്ച ചാപത്തിനെ മുറിക്കുന്നു. അപ്പോൾ ഈ രണ്ട് ചാപങ്ങൾ പരസ്പരം മുറിക്കുമ്പോൾ പുതിയൊരു ബിന്ദു കൂടി നമുക്ക് കിട്ടും. അതാണ് 6 എന്ന് സൂചിപ്പിച്ചു. ഡിയിൽ നിന്ന് 6 ലേക്ക് യോജിപ്പിച്ചു, ക്യൂവിൽ നിന്നും 6 ലേക്ക് യോജിപ്പിച്ചു, ചതുരം പൂർത്തിയാക്കി. ഈ ചതുരത്തിന് നമ്മൾ നേരത്തെ വരച്ച അതേ ചതുരത്തിൻ്റെ പരപ്പളവാണ് എന്ന് നമ്മൾ പറയാനുള്ള കാരണം, നമ്മൾ പറഞ്ഞു ചാപങ്ങൾ പരസ്പരം രണ്ട് ഞാണുകൾ പരസ്പരം കൂട്ടിമുട്ടുന്നു. അതായത് എ ബി എന്ന് പറയുന്ന ഞാണും സി ഡി എന്നുള്ള ഞാണും പരസ്പരം കൂട്ടിമുട്ടുന്ന ബിന്ദുവാണ് പി. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു നിയമമുണ്ട്. നമ്മൾ പറഞ്ഞ നിയമം അനുസരിച്ച് എന്താണ് ആ നിയമം? പി എ അവരുടെ ഭാഗങ്ങളുടെ ഗുണനഫലം, അതായത് മുറിക്കുന്നത് പിയിലാണെങ്കിൽ എ ബിയുടെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? പി എ ഇൻറ്റു പി ബി എന്ന് പറയുന്നത് സി ഡിയുടെ ഭാഗങ്ങളുടെ ഗുണനഫലത്തിന് തുല്യമായിരിക്കും. ഇതാണ് നമ്മൾ പറഞ്ഞത്. പി എ ഇൻറ്റു പി ബി സമം പി സി ഇൻറ്റു പി ഡി ആയിരിക്കും. എന്താണ് ഈ പി എ ഇൻറ്റു പി ബി? പി എ ഇൻറ്റു പി ബി എന്ന് നമ്മൾ പറഞ്ഞാൽ ആദ്യം വരച്ച ചതുരത്തിൻ്റെ പരപ്പളവാണ്. പി എ എന്ന് പറഞ്ഞാൽ 5 ആണ്, പി ബി 4 ആണ് അല്ലേ? പി ബി എന്ന് പറയുന്നത് 4 ആണ്. അപ്പോൾ ആദ്യം വരച്ച ചതുരത്തിൻ്റെ പരപ്പളവാണത് പി എ ഇൻറ്റു പി ബി. അതെന്തിനു തുല്യമായിരിക്കും? പി സി ഗുണിക്കണം പി ഡി. എന്താണ് പി സിയും പി ഡിയും? രണ്ടാമത് വരച്ച ചതുരത്തിൻ്റെ വശങ്ങളാണ്. പി ഡി എന്ന് പറഞ്ഞാൽ രണ്ടാമത് വരച്ച ചതുരത്തിൻ്റെ നീളമാണെന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കറിയാം. അത് 6 സെൻറ്റിമീറ്റർ ആണെന്ന് അറിയാമല്ലോ. പി ഡി എന്ന് പറഞ്ഞാൽ രണ്ടാമത് വരച്ച ചതുരത്തിൻ്റെ നീളം. എന്താണ് പി സി? പി സി എന്ന് പറയുന്നത് രണ്ടാമത് വരച്ച ചതുരത്തിൻ്റെ വീതിയാണ് പി സി. അതായത് ഈ ഒരു അകലം പി മുതൽ സി വരെയുള്ള അകലം തന്നെയാണല്ലോ നമ്മൾ പി മുതൽ ക്യൂ വരെ എടുത്തത്. അതുകൊണ്ട് ആദ്യത്തെ ചതുരത്തിൻ്റെ പരപ്പളവ് എന്ന് പറയുന്നത് രണ്ടാമത്തെ ചതുരത്തിൻ്റെ പരപ്പളവിന് തുല്യമാവുന്നത് ഈ ഒരു നിയമത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർത്ത് വയ്ക്കേണ്ടതുണ്ട്. ഇനി ആ ചോദ്യത്തിൻ്റെ രണ്ടാം ഭാഗം, ഇതേ പരപ്പളവുള്ള ഒരു സമചതുരം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതേ പരപ്പളവുള്ള ഒരു സമചതുരം വരയ്ക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 5 സെൻറ്റിമീറ്റർ നീളവും 4 സെൻറ്റിമീറ്റർ വീതിയുമുള്ള, അതായത് 5 × 4 = 20 ചതുരശ്ര സെൻറ്റിമീറ്റർ പരപ്പളവുള്ള ഒരു സമചതുരം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ എങ്ങനെയാണ് വരയ്ക്കുക എന്ന് ശ്രദ്ധിക്കാം. ആദ്യം നമ്മൾ 5 സെൻറ്റിമീറ്റർ നീളത്തിലൊരു വര വരച്ചു. എയിൽ നിന്ന് 5 സെൻറ്റിമീറ്റർ നീളത്തിൽ കുത്തിട്ടു. ആ കുത്തിൽ നിന്ന് വീണ്ടും നീട്ടി വരച്ചു ബിയിലേക്ക്. ആ കുത്തിൽ നിന്ന് ബിയിലേക്കുള്ളത് അകലം 4 സെൻറ്റിമീറ്റർ ആണ്. അതായത് എ മുതൽ ബി വരെ മൊത്തത്തിൽ 9 സെൻറ്റിമീറ്റർ വരത്തക്ക വിധത്തിൽ വരച്ചു. അതിനുശേഷം എ ബിയുടെ ലംബ സമഭാജി വരയ്ക്കുക. എ ബിയുടെ പകുതിയിൽ കൂടുതൽ ആരമെടുത്ത് മുകളിലും താഴത്തും ചാപങ്ങൾ വരച്ച് രണ്ടറ്റത്തുനിന്ന് വരച്ചതിന് ശേഷം എ ബിയുടെ ലംബ സമഭാജി വരച്ചു. ഈ ലംബ സമഭാജി കൂട്ടിമുട്ടുന്ന ബിന്ദുവിന് ഒ എന്ന് അടയാളപ്പെടുത്തിയ ശേഷം ഒ മുതൽ എ വരെ ആരമാവുന്ന വിധത്തിൽ ഒരു അർദ്ധവൃത്തം പൂർത്തിയാക്കുക. ഈ അർദ്ധവൃത്തത്തിലേക്ക് നേരത്തെ നമ്മളിട്ട കുത്തിലേക്ക് ഒരു ലംബം വരയ്ക്കുക. നമ്മുടെ ബോക്സിലെ മട്ടം ഉപയോഗിച്ച് ഒരു ലംബം, 5 സെൻറ്റിമീറ്റർ പൂർത്തിയാവുന്ന കുത്തിലേക്ക് ഒരു ലംബ വര വരയ്ക്കുക. ഇതേ അളവ് തന്നെ ഉപയോഗിച്ച് നമ്മളൊരു സമചതുരം പൂർത്തിയാക്കുന്നു. ഇത്തരത്തിലാണ് നമ്മൾ സമചതുരം പൂർത്തിയാക്കുന്നു. ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ ഒരു പച്ച നിറത്തിൽ വരച്ചിട്ടുള്ള സമചതുരത്തിൻ്റെ പരപ്പളവെന്ന് പറഞ്ഞാൽ 20 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് ഒന്നുകൂടി നമുക്ക് നോക്കാം. ഇതാണ് ഇപ്പോൾ നമ്മൾ വരച്ചിട്ടുള്ള സമചതുരം. നിങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ആദ്യം നമ്മൾ ചെയ്തത് എയിൽ തുടങ്ങി, എയിൽ നിന്ന് 5 സെൻറ്റിമീറ്റർ അകലത്തിൽ പി അടയാളപ്പെടുത്തി.
എയിൽ നിന്ന് 5 സെൻറ്റിമീറ്റർ അകലത്തിൽ പി അടയാളപ്പെടുത്തി. അതായത് ഈയൊരു അകലം എത്ര സെൻറ്റിമീറ്ററാണ്? 5 സെൻറ്റിമീറ്റർ വരുന്ന വിധത്തിലാണ് നമ്മൾ എ പി അടയാളപ്പെടുത്തി. അതിനുശേഷം പി മുതൽ ബി വരെ അപ്പോൾ എത്രയായിരിക്കും? നമ്മൾ പിയിൽ നിന്ന് ബിയിലേക്ക് എത്രയാണ് വരച്ചത്? 4 ആണ്. 4 സെൻറ്റിമീറ്ററാണ് നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഈ രീതിയിലാണ് നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതായത് എയിൽ നിന്ന് പിയിലേക്ക് 5 സെൻറ്റിമീറ്റർ വരച്ചു, പിയിൽ നിന്ന് ബിയിലേക്ക് നമ്മൾ 4 സെൻറ്റിമീറ്റർ നീട്ടി വരച്ചു ആദ്യം. അങ്ങനെ 9 സെൻറ്റിമീറ്റർ നീളമുള്ള എ ബി എന്ന വര പൂർത്തിയാക്കി. അതിനുശേഷം എ ബിയുടെ പകുതിയിൽ കൂടുതൽ ആരമെടുത്ത് ഒരു ചാപം മുകളിൽ വരച്ചു, ഒരു ചാപം താഴെ വരച്ചു, എയിൽ നിന്ന് ചാപം വരച്ചു, അതുപോലെ തന്നെ ബിയിൽ നിന്ന് വരച്ച് മുൻപ് വരച്ച ചാപങ്ങളെ മുറിച്ച ശേഷം നമ്മുടെ ലംബസമഭാജി വരച്ചു. എ ബി എന്ന വരയുടെ ലംബസമഭാജി അതിൻ്റെ കേന്ദ്രത്തിൽ കൂടി കടന്നു പോവും, അതിന് ഒ എന്ന് സൂചിപ്പിച്ചു. ഒയിൽ നിന്ന് എ വരെ ആരം വരുന്ന വിധത്തിൽ നമ്മളൊരു അർത്ഥവൃത്തം പൂർത്തിയാക്കി. ഇത്തരത്തിലൊരു അർത്ഥവൃത്തം പൂർത്തിയാക്കി. ഇനി ചെയ്യേണ്ട എന്താണ്? ഈ കുത്തിട്ട സ്ഥലം അതായത് പിയിലേക്ക് ഈ അർത്ഥവൃത്തത്തിൽ നിന്ന് ഒരു ലംബം വരയ്ക്കുക. അർത്ഥവൃത്തത്തിൽ നിന്ന് ഒരു ലംബം, അതാണ് സി പി. ഈ സി പി ആണ് നമ്മുടെ സമചതുരത്തിൻ്റെ വശം. നമ്മൾ പറഞ്ഞ നിയമം അനുസരിച്ച് എന്താണ്? പി എ ഗുണിക്കണം പി ബി എന്തിനു തുല്യമായിരിക്കും? പി സി സ്ക്വയർ ആയിരിക്കും. അതായത് പി സി സ്ക്വയർ എന്ന് പറഞ്ഞാൽ പി എയുടെ നീളം 5 ആണ്, 5 × പി ബിയുടെ നീളം 4 ആണ്, 5 × 4 = 20. പി സി സ്ക്വയർ 4 ആണ്. അതിൻ്റെ അർത്ഥം പി സി സ്ക്വയർ എന്ന് വെച്ചാൽ എന്താണ്? വശത്തിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ സമയത്തിൻ്റെ പരപ്പളവാണ്. ഈ സമയത്തിൻ്റെ പരപ്പളവ് 20 സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. എങ്ങനെയാണ് സമയം പൂർത്തിയാക്കുക? പി മുതൽ സി വരെയുള്ള അളവ് കോമ്പസിലെടുത്തതിന് ശേഷം പിയിൽ കുത്തിയിട്ട് ഇവിടെ ഒരു ചാപം വരയ്ക്കുക. അതിനുശേഷം ഈ എ ബി എന്നുള്ള വര ഇങ്ങോട്ട് നീട്ടി വരച്ച് ഇതിനെ കൊണ്ട് മുട്ടിച്ചാൽ മതി. അപ്പോൾ പി മുതൽ സി വരെയുള്ള അതേ അകലം തന്നെയാണ് പി മുതൽ ഡി വരെയും ഉണ്ടാവുക. പിന്നെ കോമ്പസിൽ അളവ് മാറ്റാതെ ഡിയിൽ കോമ്പസ് വച്ച് ഒരു ചാപം വരയ്ക്കുക. വീണ്ടും മാറ്റാതെ സിയിൽ കോമ്പസ് വച്ച് നേരത്തെ വരച്ച ചാപത്തിനെ മുറിക്കുക. അങ്ങനെ 4ാമത്തെ ബിന്ദു കൂടി കിട്ടും. ഇവരെ യോജിപ്പിച്ച് നമ്മളൊരു സമചതുരം പൂർത്തിയാക്കുന്നു. ഈ സമചതുരത്തിൽ എല്ലാ വശങ്ങളുടെ അളവുകളും എത്രയാണ്? 20 വീതമായിരിക്കും. ഇതിൻ്റെ വശങ്ങളുടെ എല്ലാ അളവുകൾ 20 സെൻറ്റിമീറ്റർ വീതമായിരിക്കും. അതായത് സി പി, പി ഡി, ഡിഇ, സിഇ എല്ലാ വശങ്ങളുടെ നീളങ്ങളും 20 സെൻറ്റിമീറ്ററാണ്. ഈ സമയത്തിൻ്റെ പരപ്പളവ് എത്രയായിരിക്കും? 20 ചതുരശ്ര സെൻറ്റിമീറ്ററാണ്. ഇത് രണ്ട് നിർമ്മിതികളും വളരെ പ്രധാനപ്പെട്ട നിർമ്മിതികളാണ് നമ്മുടെ പരീക്ഷയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ഇത്തരത്തിൽ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കിയെന്ന് കരുതുന്നു. താങ്ക് യു. പാഠപുസ്തകത്തിൽ 67ാമത്തെ പേജിലുള്ള 3ാമത്തെ ചോദ്യമാണ്, 15 ചതുരശ്ര സെൻറ്റിമീറ്റർ പരപ്പളവുള്ള സമചതുരം വരയ്ക്കുക. 15 ചതുരശ്ര സെൻറ്റിമീറ്റർ പരപ്പളവുള്ള സമയം വരയ്ക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യം പറഞ്ഞാൽ നമ്മൾ മുൻ വീഡിയോയിൽ ചെയ്ത പോലെ 15നെ നമുക്കൊന്ന് ഘടകങ്ങളാക്കി നോക്കണം. അപ്പോൾ 15നെ നമ്മൾ ഘടകങ്ങളാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ എഴുതാൻ കഴിയുന്നത് 5 × 3 ആണ്. അതുകൊണ്ട് നമ്മൾ തുടങ്ങേണ്ടത് 5 + 3 = 8 സെൻറ്റിമീറ്റർ നീളമുള്ള വരയിലാണ് നമ്മൾ നമ്മുടെ ചിത്രം വരയ്ക്കാൻ ആരംഭിക്കേണ്ടത്. ഇത് മുൻ വീഡിയോയിൽ നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുള്ളതാണ്. 15 സെൻറ്റിമീറ്ററാണ് വര വരേണ്ടതെങ്കിൽ 15നെ ഘടകങ്ങളാക്കുന്നു. അപ്പോൾ 5 × 3 ആണ് ഘടകങ്ങൾ വരുന്നതെങ്കിൽ മൊത്തം നമ്മൾ 8 സെൻറ്റിമീറ്റർ നീളമുള്ള വര വരയ്ക്കുന്നു. ആ വരയെ 2 ഭാഗങ്ങളായി ഭാഗിക്കുന്നു. ആ ഭാഗങ്ങൾ 5 സെൻറ്റിമീറ്ററും 3 സെൻറ്റിമീറ്ററും വരത്തക്ക വിധത്തിലാണ് നമ്മളവരെ വിഭജിക്കുന്നത്. ഇനി എങ്ങനെയാണത് വരയ്ക്കുക എന്ന് നമുക്കൊരു വീഡിയോയിലൂടെ നോക്കാം. 15 സെൻറ്റിമീറ്റർ പരപ്പളവ് വരണമെങ്കിൽ നമ്മൾ ആദ്യം തുടങ്ങേണ്ടത് 5 + 3 = 8 സെൻറ്റിമീറ്റർ നീളമുള്ള വരയാണ് വരയ്ക്കേണ്ടത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സ്കെയിൽ എടുക്കുന്നു. സ്കെയിൽ എടുത്ത് 8 സെൻറ്റിമീറ്റർ നീളമുള്ള വര നമ്മൾ ആദ്യം വരച്ചു. എ ബി എന്ന് പറയുന്ന വര, 8 സെൻറ്റിമീറ്റർ നീളമുള്ള എ ബി എന്ന വര വരച്ചു. ഇവിടെ മൊത്തം 8 സെൻറ്റിമീറ്ററാണ് വരയ്ക്കുന്നത്. അപ്പോൾ എ മുതൽ ബി വരെ 5 സെൻറ്റിമീറ്ററാണ് എടുത്തിരിക്കുന്നത്. എ മുതൽ ബി വരെ 5, പിന്നെ ബിയിൽ നിന്ന് വലത്തോട്ട് 3 വരുന്ന രീതിയിലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ വര വരച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ, എ മുതൽ ബി വരെ 5, പിന്നെയുള്ള ബാക്കി ഭാഗം 3 സെൻറ്റിമീറ്റർ വരുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എ മുതൽ
ബി വരെ 5, അതിനുശേഷം ബി മുതൽ സി വരെ 3 സെൻറ്റിമീറ്റർ വരുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഈ വരയുടെ ലംബ സമഭാജി കഴിഞ്ഞ ചോദ്യത്തിൽ നമ്മൾ ചെയ്ത പോലെ തന്നെ ഇവിടെ അക്ഷരങ്ങൾ മാത്രമേ മാറ്റുള്ളൂ. എ മുതൽ ബി വരെ 5, ബി മുതൽ സി വരെ 3. ലംബ സമഭാജി വരയ്ക്കുന്നു, പകുതിയിൽ കൂടുതൽ ആരമെടുത്തു, എയിൽ കുത്തിയിട്ട് ചാപങ്ങൾ വരയ്ക്കുന്നു, ബിയിൽ കുത്തിയിട്ട് അതേ അളവിൽ ചാപങ്ങൾ വരച്ച് നേരത്തെ വരച്ച ചാപത്തിനെ മുറിക്കുന്നു. അതിനുശേഷം എ സി എന്ന് പറയുന്ന വരയുടെ ലംബ സമഭാജി വരയ്ക്കുന്നു. ലംബ സമഭാജി വരയ്ക്കുമ്പോൾ നമുക്കതിൻ്റെ കേന്ദ്രം കിട്ടും. കേന്ദ്രത്തിന് ഒ എന്ന് സൂചിപ്പിച്ചു. ഒ എ ആരമായി വരുന്ന ഒരു അർത്ഥവൃത്തം വരയ്ക്കുക. ഒ മുതൽ എ വരെ ആരം വരുന്ന രീതിയിൽ ഒരു അർത്ഥവൃത്തം നമ്മൾ പൂർത്തിയാക്കുന്നു. അതിനുശേഷം ഇവരെ വിഭജിക്കുന്ന ബിയിലേക്ക് ഒരു ലംബം അർത്ഥവൃത്തത്തിൽ നിന്ന് വരയ്ക്കാം. അതിൽ മട്ട ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മുടെ പ്രൊട്രാക്ടർ ഉപയോഗിക്കാം. അർത്ഥവൃത്തത്തിൽ നിന്ന് ലംബം നേരെ വരച്ചിരിക്കുന്നു. ഇവിടെ അതിന് പേര് കൊടുത്തിരിക്കുന്നത് പി ബി എന്നാണ്. അർത്ഥവൃത്തത്തിലെ ബിന്ദു പി, പി നമ്മുടെ വരയിൽ ചെന്ന് ചേരുന്ന ബിന്ദു ബി, പി ബി ആണ്. പി ബി ആണ് ഇനി നമ്മുടെ എന്തായി വരുന്നത്, നമ്മുടെ സമചതുരത്തിൻ്റെ വശമായി വരുന്നത് പി ബി ആണ്. അപ്പോൾ പി ബി എന്നുള്ള അളവ് കോമ്പസിൽ എടുത്തതിന് ശേഷം നമ്മൾ ആ പി മുതൽ ബി വരെയുള്ള അളവ് ഒരു ചാപമായിട്ട് നമ്മൾ നേരത്തെ വരച്ച വരയെ വരയുടെ അതേ ഭാഗത്ത് കൊണ്ട് മാർക്ക് ചെയ്തു വച്ചു. ഇപ്പോഴതാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ എ സി എന്ന് പറയുന്ന വര നീട്ടി ഇപ്പോൾ വരച്ച ചാപത്തിൽ കൊണ്ട് മുട്ടിക്കുക. എ സി എന്നുള്ള വര നീട്ടി ഇപ്പോൾ വരച്ച ചാപത്തിൽ കൊണ്ട് നമ്മൾ മുട്ടിച്ചു. ഇനി വീണ്ടും കോമ്പസിൽ അളവെടുത്തു, അതിന് ക്യൂ എന്ന് കൊടുത്തിട്ടുണ്ട്. പി ക്യൂവിൽ കോമ്പസ് കുത്തി നേരത്തെ വരച്ച അതേ അളവ്, അതായത് ബി പിയുടെ അതേ അളവിൽ എടുത്ത ശേഷം ചാപത്തിനെ മുറിക്കുക. ഇപ്പോൾ കിട്ടിയ ബിന്ദുവായ ആറ് പിയിൽ നിന്ന് ആറിലേക്ക് യോജിപ്പിച്ചു. ആറിൽ നിന്ന് ക്യൂവിലേക്കും യോജിപ്പിച്ചു. ഒരു ചതുരം പൂർത്തിയാക്കി. അതിനെയാണ് അവിടെ ഷെയ്ഡ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ആ ചതുരമാണ് പി ബി ക്യു ആർ. ഇപ്പോൾ നമ്മൾ വരച്ച ചതുരത്തിൻ്റെ പരപ്പളവ് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ വരച്ച ചതുരത്തിൻ്റെ പരപ്പളവ് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിച്ചെന്ന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവും. ഇതേ ഒരു ചോദ്യമാണ് മുൻ വീഡിയോയിൽ നമ്മൾ കൃത്യമായി ചർച്ച ചെയ്തിരുന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇവിടെയും ഉള്ളത്. 15 സെൻറ്റിമീറ്റർ ചരിസ്ര സെൻറ്റിമീറ്റർ പരപ്പളവുള്ള ഒരു സമീരം വരയ്ക്കുക. ഇവിടെ നമ്മൾ ചെയ്തത് മൊത്തത്തിൽ എ ബി 8 സെൻറ്റിമീറ്റർ വരച്ചു. മറ്റേ ചോദ്യത്തിൽ ചെറിയൊരു അക്ഷരത്തിൻ്റെ വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അക്ഷരത്തിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആദ്യം എ മുതൽ ബി വരെ 5 സെൻറ്റിമീറ്റർ വരച്ചു, പിന്നൊരു 3 സെൻറ്റിമീറ്ററോട് ചേർത്ത് വരച്ചു. അപ്പോൾ മൊത്തം ഇത്ര തന്നെ ഉള്ളൂ, അക്ഷരങ്ങളുടെ മാറ്റം നോക്കേണ്ടതില്ല. മൊത്തം 8 സെൻറ്റിമീറ്റർ നീളമുള്ള വര വരച്ചു. അതിനുശേഷം അതിൻ്റെ ഒരു ലംബ സമഭാജി വരയ്ക്കുന്നു. അതിന് ഒ എന്ന് കൊടുത്തു. ഒ മുതൽ എ വരെയുള്ള അളവ് ആരമാവുന്ന വിധത്തിൽ ഒരു അർത്ഥവൃത്തം പൂർത്തിയാക്കുന്നു. അർത്ഥവൃത്തം പൂർത്തിയാക്കി അതിനുശേഷം ഇവരെ വിഭജിക്കുന്ന ബിന്ദുവിന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന അനുസരിച്ച് ഇവിടെ ബി ആണ് കൊടുത്തിരിക്കുന്നത്, ഇത് സിയുമാണ്. അപ്പോൾ ആ ഒരു മാറ്റം മാത്രമേ നമ്മൾ നേരത്തെ പറഞ്ഞ വീഡിയോയിലുള്ളൂ. അപ്പോൾ എ മുതൽ ബി വരെ 5 സെൻറ്റിമീറ്റർ, ബി മുതൽ സി വരെ 3 സെൻറ്റിമീറ്റർ ആകത്തക്ക വിധത്തിലാണ് വരച്ചിട്ടുള്ളത് ഈ ഒരു വീഡിയോയിൽ. ഇങ്ങനെ രണ്ടായി ഭാഗിച്ചു. അതിനുശേഷം അർത്ഥവൃത്തത്തിൽ നിന്നൊരു ലംബം നേരെ ഈ ബിയിലേക്ക് വരയ്ക്കുകയാണ്. അർത്ഥവൃത്തത്തിൽ നിന്ന് ലംബം ബിയിലേക്ക് വരയ്ക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ ഇത് നമ്മൾ പി എന്നും ഇവിടെ ബി എന്നും സൂചിപ്പിച്ചു, ഇത് സി. ഈ രീതിയിലാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ബി മുതൽ പി വരെ പി ബി ആണ് നമ്മുടെ സമചതുരത്തിൻ്റെ ഒരു വശമായി വരുന്നത്, പി ബി ആണ്. ഈ നിയമം അനുസരിച്ച് എ മുതൽ ബി വരെ 5, ബി മുതൽ സി വരെ 3. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും പി ബി സ്ക്വയർ എന്ന് പറയുന്നത്? പി ബി സ്ക്വയർ എന്ന് പറയുന്നത് എന്തിനു തുല്യമായിരിക്കും? 5 × 3. അങ്ങനെയാണ് നമുക്ക് എന്ത് കിട്ടുക? 15. പി ബിയുടെ സ്ക്വയർ 15 ആണെങ്കിൽ പി ബിയുടെ നീളം എത്രയായിരിക്കും വരിക? പി ബിയുടെ നീളം റൂട്ട് 15 സെൻറ്റിമീറ്റർ ആണ് വരിക. അപ്പം അങ്ങനെയാണ് നമ്മൾ റൂട്ട് 15 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു സമീരം പൂർത്തിയാക്കുക. എങ്ങനെയാണ് സമീരം പൂർത്തിയാക്കേണ്ടത്? ഈ പി മുതൽ ഇത്, ഈ ചോദ്യത്തിൽ ഇത് ബി ആണ്, ഇവിടെ പി ആയിട്ടാണ് അടയാളപ്പെടുത്തിയത്. നമ്മൾ ഇവിടെ നമുക്ക് വേറെ രണ്ട് അക്ഷരങ്ങളാണ്, ഇവിടെ ആറും ക്യൂവും തന്നെയാണെന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഈ രീതിയിൽ അടയാളപ്പെടുത്തുക. അതിനുശേഷം നമ്മൾ ഈ ബി മുതൽ പി വരെയുള്ള അളവ് ഈ ഒരു അടവ്
ഈ ഒരു വശത്തിൻ്റെ നീളം കോമ്പസിൽ എടുത്തിട്ട് ഇവിടെ ഒരു ചാപം വരച്ചിടുക. ഇങ്ങനൊരു ചാപം വരച്ചിടുക. എന്നിട്ട് ഈ ഒരു വര ഇങ്ങോട്ട് നീട്ടി വരച്ച് ഇവിടെ കൊണ്ട് മുട്ടിക്കുക. അതിനുശേഷം അളവിൽ മാറ്റം വരാതെ ഇവിടെ കോമ്പസ് വെച്ച് ഈ ബി പി തന്നെ നീളമായി എടുത്ത് ഇവിടെ കോമ്പസ് വെച്ച് ഇവിടെ ഒരു ചാപം വരയ്ക്കുക. ഇവിടെ കോമ്പസ് വെച്ച് ഇതിനെ മുറിക്കുക. അതിനുശേഷം ഇങ്ങോട്ടും ഇങ്ങോട്ടും വരച്ച് സമയം പൂർത്തിയാക്കുക. ഇത്തരത്തിലാണ് നമ്മൾ ഈ ചോദ്യം ചെയ്യേണ്ടത്. താങ്ക് യു. 67-ാമത്തെ പേജിലുള്ള 4-ാമത്തെ ചോദ്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിഗണിക്കുന്നത്. 5 ചതുരശ്ര സെൻറ്റിമീറ്റർ പരപ്പളവുള്ള ഒരു സമചതുരം 3 വ്യത്യസ്ത രീതികളിൽ വരയ്ക്കുക. അതിൽ പൈതഗോറസ് സിദ്ധാന്തം ഓർക്കുക എന്നുള്ളൊരു വാചകം കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഓർമ്മിക്കേണ്ടത് വൃത്തങ്ങൾ ഉപയോഗിച്ച് എങ്ങനെയാണ് 5 ചതുരശ്ര സെൻറ്റിമീറ്റർ പരപ്പളവുള്ള സമചതുരം വരയ്ക്കുക. നമുക്കറിയാം എങ്ങനെയാണ് നമുക്ക് വരയ്ക്കേണ്ടത്. അപ്പോൾ പരപ്പളം 5 ആണെങ്കിൽ നമുക്ക് 5 ഘടകങ്ങൾ കണ്ടുപിടിക്കണം. 5 ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ 5 ഒരു അഭാജ്യ സംഖ്യ ആയതുകൊണ്ട് 5 ഘടകങ്ങളായിട്ട് നമുക്ക് പറയാൻ കഴിയുന്ന 5×1 രീതിയിലാണ് 5 എഴുതാൻ കഴിയുക. 5×2 സംഖ്യകളുടെ ഗുണനഫലമായി എഴുതുക 5×1. അതുകൊണ്ട് മൊത്തത്തിൽ 5+1 6 സെൻറ്റിമീറ്റർ നീളമുള്ള വര വരച്ചതിന് ശേഷമാണ് നമുക്ക് ഇങ്ങനൊരു സമചതുരം നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ, മുൻപ് നമ്മൾ പഠിച്ച വീഡിയോകളുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു തത്വമാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. നമ്മൾ മൊത്തത്തിൽ AB മൊത്തം 6 സെൻറ്റിമീറ്റർ നീളത്തിൽ വരയ്ക്കുക. A മുതൽ P വരെ 5 സെൻറ്റിമീറ്റർ വരണം. P മുതൽ B വരെ 1 സെൻറ്റിമീറ്റർ വരണം അല്ലേ. അതിനുശേഷം ഇതിൻ്റെ ഈ ഒരു AB എന്ന് പറയുന്ന വരയുടെ ലംബസമഭാജ്യം വരച്ച് കേന്ദ്രം കണ്ടുപിടിച്ച് അർദ്ധവൃത്തം പൂർത്തിയാക്കുക. അർദ്ധവൃത്തത്തിൽ നിന്നൊരു ലംബം ഈ Pയിലേക്ക് വരച്ചാൽ ഈ CP യുടെ നീളം എന്തായിരിക്കും? CP യുടെ നീളം എന്ന് പറഞ്ഞാൽ റൂട്ട് നമ്മൾ പറഞ്ഞ നിയമം അനുസരിച്ച് 5×1. അതായത് റൂട്ട് 5 സെൻറ്റിമീറ്റർ ആയിരിക്കും ഈ CP എന്ന് പറയുന്ന നീളം. ഇനി CP വശമാവുന്ന വിധത്തിൽ നമ്മൾ എന്ത് വരച്ചാൽ മതി? സമചതുരം വരച്ചാൽ മതി. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ആദ്യം ഉപയോഗിക്കുന്ന രീതി. ഇങ്ങനെയാണ്, ആദ്യം 6 സെൻറ്റിമീറ്റർ നീളത്തിൽ വര വരയ്ക്കുന്നു. അതിനുശേഷം അതിൻ്റെ ലംബസമഭാജ്യം വരച്ച് അർദ്ധവൃത്തം പൂർത്തിയാക്കിയതിന് ശേഷം ഈ 6നെ 2 ഭാഗങ്ങളാക്കുന്നു. A മുതൽ P വരെ 5, P മുതൽ B വരെ 1. അതിനുശേഷം ഈ Pയിലേക്ക് ഈ അർദ്ധവൃത്തത്തിൽ നിന്നൊരു ലംബം വരയ്ക്കുന്നു. ഈ ലംബത്തിൻ്റെ നീളമാണ് നമ്മുടെ സമചതുരത്തിൻ്റെ വശമായി എടുക്കേണ്ടത്. ഈ ലംബത്തിൻ്റെ നീളം എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ റൂട്ട് 5×1, അതായത് റൂട്ട് 5 സെൻറ്റിമീറ്റർ വശമാകത്ത് വിധത്തിൽ സമചതുരം വരയ്ക്കുന്നതാണ് നമ്മുടെ ആദ്യത്തെ രീതി അല്ലെങ്കിൽ ആദ്യത്തെ മെത്തേഡ്. ഇനി രണ്ടാമത്തെ മെത്തേഡ് അല്ലെങ്കിൽ രണ്ടാമത്തെ രീതി എന്താണ്? രണ്ടാമത്തെ രീതിയിൽ നമ്മൾ പൈതഗോറസ് സിദ്ധാന്തം ഉപയോഗിക്കുന്നു. ഇത്തരത്തിലൊരു മട്ടത്രികോണം വരയ്ക്കുന്നു. മട്ടത്രികോണത്തിൻ്റെ പാദം 2 സെൻറ്റിമീറ്റർ, ലംബം 1 സെൻറ്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ കർണം കണ്ടുപിടിക്കുക? പാദവും ലംബവും അറിയാമെങ്കിൽ അല്ലേ, കർണത്തിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് കർണത്തിൻ്റെ വർഗം കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ പാദത്തിൻ്റെ വർഗം പ്ലസ് ലംബത്തിൻ്റെ വർഗം കണ്ടുപിടിക്കും. പാദത്തിൻ്റെ വർഗം എന്ന് പറഞ്ഞാൽ 2×4, 1×1. അപ്പോൾ 4×1=5 കിട്ടും. ഇതാണ് കർണത്തിൻ്റെ വർഗം. അങ്ങനെയാണെങ്കിൽ കർണം എത്രയായിരിക്കും വരിക? √5. അപ്പോൾ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ രീതി. ഈ √5 ഇത് വശമാവുന്ന വിധത്തിലാണ് നമ്മളിനി രണ്ടാമത്തെ മെത്തേഡിൽ സമചതുരം വരയ്ക്കുക. ഇതാണ് √5. പാദവും ലംബവും അറിയാമെങ്കിൽ കർണം കണ്ടുപിടിക്കുക. പാദം 2 കർണം 1 ആണെങ്കിൽ കർണം സ്ക്വയർ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? പാദത്തിൻ്റെ സ്ക്വയർ പ്ലസ് ലംബത്തിൻ്റെ സ്ക്വയർ. അപ്പോൾ 2² + 1² 4×1=5. കർണത്തിൻ്റെ സ്ക്വയർ 5 ആണെങ്കിൽ കർണം എന്ന് പറയുന്നത് √5 ആയിരിക്കും വരിക. ഇനി 3-ാമത്തെ മെത്തേഡ് നമ്മൾ ഉപയോഗിക്കുന്നത് മട്ടത്രികോണത്തിൻ്റെ രീതി തന്നെയാണ്. ഇവിടെ നമുക്കറിയാവുന്നത് പാദം 2 കർണം 3 ആണ്. ആയി വരുന്ന മട്ടത്രികോണത്തിൻ്റെ ലംബത്തിൻ്റെ നീളം എങ്ങനെയാണ് കണ്ടുപിടിക്കുക? കർണമാണ് വലിയ വശം, അതുകൊണ്ട് കർണത്തിൻ്റെ സ്ക്വയറിൽ നിന്ന് പാദത്തിൻ്റെ സ്ക്വയർ കുറയ്ക്കുന്നതാണ് നമ്മുടെ ലംബവശത്തിൻ്റെ സ്ക്വയർ. അതായത് 3×9 -4, 9 - 4 5 ആണ് നമ്മുടെ ലംബത്തിൻ്റെ സ്ക്വയർ. അങ്ങനെയാണെങ്കിൽ ലംബവശത്തിൻ്റെ നീളം എങ്ങനെയാണ് കണ്ടുപിടിക്കുക? √5. അപ്പോൾ അവസാന മെത്തേഡിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ലംബം വശമാവുന്ന വിധത്തിലാണ് നമ്മൾ സമചതുരം വരയ്ക്കുക. ഇനി ഒരു വീഡിയോയിലേക്ക് പോകാം, എങ്ങനെയാണ് നമ്മൾ വരയ്ക്കുക എന്ന് നോക്കാം. ആദ്യ മെത്തേഡ് നമ്മൾ ഉപയോഗിക്കുകയാണ്. നമ്മൾ ആദ്യം
അഞ്ചുമൊന്നും 6 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വര നീട്ടി വരയ്ക്കുന്നു. എ ബി എന്ന് പറയുന്ന വരയ്ക്ക് 6 സെൻറ്റിമീറ്റർ നീളമാണ് ഉള്ളത്. ആ വരയുടെ പകുതിയിൽ കൂടുതൽ ആരം എടുത്ത് ഒരറ്റത്ത് വച്ച് ലംബ സമഭാജി വരയ്ക്കാൻ നമുക്കറിയാം. ലംബ സമഭാജി വരയ്ക്കുക, എയിൽ കുത്തിയിട്ട് ചാപം വരയ്ക്കുന്നു. അതുപോലെ തന്നെ ബിയിൽ കുത്തിയിട്ട് ചാപം വരച്ചു, നേരത്തെ വരച്ച ചാപത്തിനെ മുറിക്കുന്നു. ലംബസമഭാജി വരയ്ക്കുമ്പോൾ നമുക്ക് എ ബിയുടെ കൃത്യം കേന്ദ്രം കിട്ടും. ലംബസമഭാജി വരച്ച് ആ കേന്ദ്രത്തിനെ നമ്മൾ ഒ എന്ന് അടയാളപ്പെടുത്തുന്നു. വര പൂർത്തിയാക്കി. ആ ഒ എന്നാണ് കേന്ദ്രത്തിന് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഒ മുതൽ എ വരെ ആരമാകത്തക്ക വിധത്തിൽ ഒരു അർദ്ധവൃത്തം പൂർത്തിയാക്കുക. ഒ മുതൽ എ വരെ ആരമാകുന്ന വിധത്തിൽ ഒരു അർദ്ധവൃത്തം പൂർത്തിയാക്കുക. അർദ്ധവൃത്തം വരച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ആറിനെ രണ്ടായി ഭാഗിക്കണം. അതായത് അഞ്ചും ഒന്നും, എയിൽ നിന്ന് 5 സെൻറ്റിമീറ്റർ അകലത്തിൽ എ ബിയിൽ ഒരു ബിന്ദു ഇടുക. എയിൽ നിന്ന് 5 സെൻറ്റിമീറ്റർ അകലത്തിൽ എ ബി എന്ന വരയിൽ ഒരു ബിന്ദു അടയാളപ്പെടുത്തുക. അതിന് നമ്മളൊരു പേര് കൊടുക്കണം. അതിന് പി എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് എ പി 5 സെൻറ്റിമീറ്റർ വരത്തക്ക വിധത്തിലാണ് നമ്മളിവിടെ എ പി അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അർദ്ധവൃത്തത്തിൽ നിന്ന് ഒരു ലംബം പിയിലേക്ക് വരയ്ക്കുന്നു. ഈ ലംബത്തിന് എന്ത് പേരെവിടെയും കൊടുക്കാം. ഇവിടെ ക്യൂ എന്നാണ് കൊടുത്തിരിക്കുന്നത്. പി ക്യു ആണ് നമ്മുടെ സമചതുരത്തിൻ്റെ വശമായി വരേണ്ടത്. പി ക്യൂവിൻ്റെ നീളം നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ 5 ആയിരിക്കും. ഇനി പി മുതൽ ക്യൂ വരെ കോമ്പസിൽ അളവെടുത്തതിന് ശേഷം പിയിൽ കുത്തി എ ബിയുടെ ദിശയിൽ ഒരു ചാപം അടയാളപ്പെടുത്തി വയ്ക്കുക. എ ബി എന്ന വരയുടെ ദിശയിൽ ഒരു ചാപം അടയാളപ്പെടുത്തി വയ്ക്കുക. എ ബി നീട്ടി വരച്ച ശേഷം നേരത്തെ വരച്ച ചാപത്തിനെ കൊണ്ട് മുട്ടിക്കുക. പി മുതൽ ക്യൂ വരെയാണ് നമ്മുടെ സമയത്തിൻ്റെ വശം. അത് കോമ്പസിൽ ആ അളവ് തന്നെ എടുക്കുക. അതിനുശേഷം അവിടെ കോമ്പസിൽ വച്ചിട്ട് ഇപ്പം കിട്ടിയ ബിന്ദുവിൽ കോമ്പസിൽ വച്ചിട്ട് ഒരു ചാപം വരയ്ക്കുക. ക്യൂവിൽ കുത്തി അതേ അളവിൽ മറ്റൊരു ചാപം വരച്ച് അതിനെ മുറിക്കുക. അപ്പോൾ എല്ലാ വശങ്ങളുടെ നീളങ്ങളും ഇനി എന്തായിരിക്കും, പി ക്യു ആയിരിക്കും. ഇപ്പം നമുക്ക് കിട്ടിയ പുതിയ ബിന്ദുവിലേക്ക് വരകൾ വരച്ച് സമചതുരം പൂർത്തിയാക്കുന്നു. ഇപ്പോൾ കിട്ടിയ സമയത്തിൻ്റെ വശങ്ങളൊക്കെ 5 ആണ്. സമചതുരത്തിൻ്റെ പരപ്പളവ് 5 സെൻറ്റിമീറ്റർ സ്ക്വയർ അല്ലെങ്കിൽ 5 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. ഇനി രണ്ടാമത്തെ രീതി നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു മട്ടത്രികോണം ഉപയോഗിക്കുന്ന രീതിയാണ്. ആദ്യം മട്ടത്രികോണത്തിൻ്റെ പാദമായി വരുന്ന 2 സെൻറ്റിമീറ്റർ വരയ്ക്കുന്നു. അതിനുശേഷം 2 സെൻറ്റിമീറ്ററിൻ്റെ അറ്റത്ത് ഒരു ലംബം നമ്മൾ വരയ്ക്കുന്നു. എ ബി എന്ന വര 2 സെൻറ്റിമീറ്റർ വരണത്തിൽ വരച്ചു. ബിയുടെ അറ്റത്ത് ഒരു ലംബം വരച്ച് അതിൽ 1 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തുക. ബിയുടെ അറ്റത്ത് ഒരു ലംബം വരച്ച് അതിൽ 1 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തുക. പ്രൊട്രാക്ടർ ഉപയോഗിച്ച് നമുക്ക് ലംബം വരയ്ക്കാം. ബിയിൽ നിന്ന് 1 സെൻറ്റിമീറ്റർ അകലം അടയാളപ്പെടുത്തും. സ്കെയിൽ ഉപയോഗിച്ച് അടയാളപ്പെടുത്താം. 1 സെൻറ്റിമീറ്റർ അകലം അടയാളപ്പെടുത്തുക. ഒരു സെൻറ്റിമീറ്റർ വരുന്ന തരത്തിൽ ചുവന്ന നിറത്തിലുള്ള അളവിട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് കാണുന്നുണ്ടാവും. അതിനൊരു പേര് കൊടുക്കുന്നുണ്ട്, സി എന്ന് കൊടുത്തു. അതിനുശേഷം എയിൽ നിന്ന് സിയിലേക്ക് യോജിപ്പിച്ചു. ഈ എ സി ആണ് നമ്മൾ വരയ്ക്കാൻ പോകുന്ന സമയത്തിൻ്റെ വശം. അതായത് 5 സെൻറ്റിമീറ്റർ ആണ് എ സി വരിക. എ സി ആണ് 5 സെൻറ്റിമീറ്റർ. ഇനി പ്രൊട്രാക്ടർ ഉപയോഗിച്ച് എയിലും സിയിലും ഓരോ ലംബങ്ങൾ വരച്ച് ചേർക്കുക. എയിലും സിയിലും ഓരോ ലംബങ്ങൾ വരച്ച് ചേർക്കുക. ഇനി കോമ്പസിൽ എ സി എന്ന അളവ് തന്നെ കോമ്പസിൽ എടുക്കുക. എ മുതൽ സി വരെയുള്ള അളവ് കോമ്പസിൽ എടുത്തിട്ട് നേരത്തെ വരച്ച ലംബത്തിൽ അടയാളം ഇടുക. എ മുതൽ സി വരെയുള്ള അളവ് കോമ്പസിലെടുത്ത് നേരത്തെ വരച്ച ലംബത്തിൽ അടയാളം ഇടുന്നു. ഇതേ അളവ് തന്നെ സിയിൽ കുത്തിയിട്ട് ഒരടയാളം ഇടുക. പച്ച നിറത്തിലുള്ള അടയാളത്തിൽ ഒരു ചെറിയൊരു ആരം വരയ്ക്കുകയാണ് നമ്മൾ. ചെറിയൊരു ആരം വരയ്ക്കുക പച്ച നിറത്തിൽ. എന്നിട്ട് സി എന്നൊരു ലംബം വരച്ച് ആ ആരത്തിൽ കൊണ്ട് മുട്ടിച്ചാൽ മതി. ഇനി അടുത്തൊരു ചാപം കൂടി വരയ്ക്കുന്നു. ഇതേ അളവ് തന്നെ എ മുതൽ സി വരെയുള്ള അതേ അളവ് തന്നെ ഒരു ചാപം കൂടി വരച്ച് നേരത്തെ വരച്ച ചാപത്തിനെ മുറിക്കുന്നു. ഇനി എല്ലാം പരസ്പരം യോജിപ്പിച്ച് ഒരു സമചതുരം പൂർത്തിയാക്കുന്നു.
ഈ സമയരത്തിൻ്റെ വശത്തിൻ്റെ നീളം എല്ലാം എ സി ആണ്. എ സി ആണ് നമ്മൾ എടുത്തിരിക്കുന്ന എല്ലാ അളവും എ സി ആണ്. എ ബി രണ്ട്, ബി സി ഒന്ന്, എ സി റൂട്ട് അഞ്ച്, ബാക്കി എല്ലാ വശങ്ങളും റൂട്ട് അഞ്ച്. ഇതിൻ്റെ പരപ്പളവ് 5 സെൻറ്റിമീറ്റർ സ്ക്വയർ. മൂന്നാമത്തെ രീതി, വട്ടത്രികോണം വരയ്ക്കുന്ന അതേ രീതി തന്നെയാണ് മൂന്നാമത്തെ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ ചെറിയൊരു വ്യത്യാസത്തോടുകൂടി നമ്മൾ വരയ്ക്കുന്നു. ആദ്യം പാദം 2 സെൻറ്റിമീറ്റർ നീളത്തിൽ വരച്ചു, അതിനുശേഷം എ ബി ആണ് പാദം. ബിയിൽ നിന്നൊരു ലംബ വര നീട്ടി വരച്ച് വയ്ക്കുക, ബിയിൽ നിന്നൊരു ലംബ വര നീട്ടി വരച്ച് വയ്ക്കുക. അതിനുശേഷം കോമ്പസിൽ 3 സെൻറ്റിമീറ്റർ എടുക്കുക, എന്നിട്ട് എയിൽ കുത്തിയിട്ട് 3 സെൻറ്റിമീറ്റർ വരുന്ന അളവ് നേരത്തെ വരച്ച ലംബ വരയിൽ ഒരു ചാപമായി അടയാളപ്പെടുത്തുക. 3 സെൻറ്റിമീറ്ററിൽ അടയാളം നേരത്തെ വരച്ച ലംബ വരയിൽ അടയാളപ്പെടുത്തി വയ്ക്കുക. പച്ച നിറത്തെ അടയാളം ഇട്ടു, എയിൽ നിന്ന് യോജിപ്പിച്ചു. ആ ബിന്ദുവിന് ഒരു പേര് നമുക്ക് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് കിട്ടിയ ത്രികോണം ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ആ സി എന്ന് കൊടുത്തിട്ടുണ്ട്. എ സി 3 ആണ്, കർണം 3 സെൻറ്റിമീറ്റർ ആണ്. ഇവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കറിയാം, ഇവിടെ കർണം എ സി 3 സെൻറ്റിമീറ്റർ ആണ്, പാദം എ ബി 2 സെൻറ്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ആ ലംബ ഉയരം ബി സി ആണ് എത്ര വരിക, റൂട്ട് 5. അതെങ്ങനെ വരുന്നു എന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. കർണത്തിൻ്റെ സ്ക്വയർ 3 സ്ക്വയറിൽ നിന്ന് 2 സ്ക്വയർ കുറച്ചു, 3 സ്ക്വയർ 9, 2 സ്ക്വയർ 4, 9 × 4 പോയാൽ 5. ഇപ്പോൾ ലംബത്തിൻ്റെ സ്ക്വയർ 5 ആണെങ്കിൽ ലംബം റൂട്ട് 5. ഇനി ഈ റൂട്ട് 5 നമ്മുടെ കോമ്പസിലെടുത്തു, എന്നിട്ട് ചുമപ്പ് നിറത്തിലൊരു ചാപം എ ബിയുടെ അതേ ദിശയിൽ വരച്ചു. അതിനുശേഷം സിയിൽ കുത്തിയിട്ട് മറ്റൊരു ചാപം കൂടി വരയ്ക്കാം. എ ബി നീട്ടി അവിടെ മുട്ടിക്കാം, ചുവന്ന ചാപത്തിനെ മുട്ടിക്കുക. എ ബി നീട്ടി ചുവന്ന ചാപത്തിനെ മുട്ടിക്കുക. ഇനി അതേ അളവെടുത്ത് സിയിൽ കുത്തിയിട്ട് മറ്റൊരു ചാപം കൂടി വരയ്ക്കുന്നു. ചുവന്ന ചാപത്തിൽ നിന്ന് അളവ് മാറ്റാതെ നേരത്തെ വരച്ച പച്ച ചാപത്തിനെ മുറിക്കുക. ഈ അളവുകളെല്ലാം ഏത് നീളമാണ് ഉണ്ടാവേണ്ടത്, എല്ലാം ബി സിയുടെ അതേ നീളമായിരിക്കണം ഇവർക്കെല്ലാം ഉണ്ടാവേണ്ടത്. ഇനി അവരെ പരസ്പരം യോജിപ്പിച്ച് റൂട്ട് 5 സെൻറ്റിമീറ്റർ നീളമുള്ള, റൂട്ട് 5 സെൻറ്റിമീറ്റർ വശമായി വരുന്ന സമചതുരം പൂർത്തിയാക്കുക. സമയരത്തിൻ്റെ വശങ്ങൾക്കൊക്കെ റൂട്ട് 5 സെൻറ്റിമീറ്റർ ആയിരിക്കും. സമയരത്തിൻ്റെ പരപ്പളവ് 5 സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും, 5 ചതുരശ്ര സെൻറ്റിമീറ്റർ ആയിരിക്കും വരിക. താങ്ക് യു. ഇതാണ് നമ്മുടെ 3 വ്യത്യസ്ത രീതിയിൽ വശം റൂട്ട് 5 ഉം പരപ്പളവ് 5 ഉം വരുന്ന രീതിയിൽ സമചതുരം വരയ്ക്കുന്നത്.